ഹരേ കൃഷ്ണ. ഇന്ന് ക്ലാസ് ഉണ്ടോ മാതാജി? ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ. നോട്ടീസ് ഒന്നും വന്നില്ലല്ലോ. നമ്മള് കയറിയിട്ടുണ്ട് മാതാജി ക്ലാസ്സില്. നമുക്ക് തുടങ്ങാം. ലിങ്ക് ഇട്ടിട്ടില്ലേ ഗ്രൂപ്പില്? ലിങ്ക് ഇട്ടിട്ടുണ്ടല്ലോ. കിട്ടിയിട്ടുണ്ട് മാതാജി. ഇട്ടിട്ടുണ്ട്. ലിങ്ക് മാതാജി ഒരു ഡൗട്ട് ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, ഒരു ഡൗട്ട് ഉണ്ട് മാതാജി. ഈ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, അപ്പൊ ഈ ആത്മാവിന്റെ സ്വഭാവം എന്ന് വെച്ചാൽ മാതാജി ഒന്ന് പറഞ്ഞുതരാവോ? ഓക്കെ മാതാജി, ലാസ്റ്റ് പറഞ്ഞപ്പോ മതി പറഞ്ഞ. ലിങ്ക് വന്നിട്ടുണ്ടല്ലോ അല്ലെ ഗ്രൂപ്പില്? ഉണ്ട് മാതാജി, യൂഷ്വലി വരുന്ന ലിങ്ക് അതേപോലെ ഉണ്ട്. വന്നിട്ടുണ്ടല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിഗ്രാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 9, ഏതാണോ അധ്യായം 9? രാജവിദ്യ രാജഗുഹ്യ യോഗം അല്ലെ? നമ്മള് 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോ ഇവിടെ പറയാണ് ഭഗവാൻ രാജവിദ്യയെ കുറിച്ചും രാജഗുഹ്യമായിട്ടുള്ള കാര്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിദ്യകളുടെ രാജാവും അതുപോലെ തന്നെ രഹസ്യങ്ങളുടെ അതീവ രഹസ്യമായിട്ടുള്ള കാര്യം അതെന്താണെന്നാണ് ഭഗവാൻ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായ ഇതുവരെ പഠിച്ചതനുസരിച്ച് അതെന്തായിരിക്കും? ഹരേ കൃഷ്ണ. ഭക്തിയെ കുറിച്ച്. ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ആദ്യം അതൊന്ന് നോക്കിട്ട് പോവാം. ഭക്തി എന്ന് വെച്ചാൽ എന്താ? നമ്മളെ തന്നെ ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാനിലേക്ക് എത്തിച്ചേരാനും ഉള്ള ഒരു കർമ്മം. അതാണ് ഭക്തി. വേറെ ഭഗവാനോടുള്ള അൺകണ്ടീഷണൽ ലവ്. പിന്നെ ഇല്ലാതെ ഭഗവാനെ സ്നേഹിക്കുക. ഭഗവാനെ എന്ത് മാതാജി? ഹരേ കൃഷ്ണ. ഉപാധിയില്ലാതെ ഭഗവാനെ സ്നേഹിക്കുക. അപ്പൊ നമ്മളൊക്കെ ഭക്തന്മാരാണോ? ഭക്തരാവാൻ ശ്രമിക്കുന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളൊക്കെ പറയാം നമ്മളൊക്കെ ഭയങ്കര ഭക്തന്മാരെന്നല്ല. ഇല്ല പറയാൻ പറ്റത്തില്ല മാതാജി. ഹരേ കൃഷ്ണ പറയാൻ പറ്റില്ല. പറയാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. സേവനഭാവത്തോടെ ഭഗവാനെ പ്രാപിക്കുക, ഭഗവാനെ ശരണം പ്രാപിക്കുക. അപ്പൊ ഭക്തി, നമ്മളൊക്കെ ഭയങ്കര ഭക്തി ഉണ്ട്. നമ്മളെന്ത് ഭഗവാന് വേണ്ടി എന്താ ചെയ്യാറ്? ഭഗവാന് വേണ്ടി ഭഗവത് സേവനത്തില് ചെയ്യുന്നവനാണ് ഭക്തൻ എന്ന് പറയാ. എപ്പോഴും വ്യാപൃതനായിരിക്കണം ഭഗവത് സേവനത്തില്. ഭഗവത് സേവനത്തിൽ എപ്പോഴും വ്യാപൃതനായിരിക്കണം. അപ്പൊ നമ്മളൊന്നും ഭക്തന്മാരല്ല എന്നാണ് ഇപ്പൊ മാതാജി പറയുന്നത്. നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ മാതാജി. പ്യുവറായിട്ട് പറയാൻ പറ്റത്തില്ല. നാമസങ്കീർത്തനം ചെയ്യുന്നുണ്ട്, ഭഗവാന് ഭോഗങ്ങൾ വെക്കുന്നുണ്ട്, തുളസി സമർപ്പിക്കുന്നുണ്ട്, ഭഗവാനെ എപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്, സ്മരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഹരേ കൃഷ്ണ. അതായത് നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഒരു കാര്യം പറയാം. നമുക്ക് നമ്മളെ വീട്ടില് മക്കളോടുള്ള സ്നേഹം അതെങ്ങനെയാണ്? നമുക്ക് ഭക്തിയായിട്ട് കമ്പയർ ചെയ്ത് പറയാതില്ല. മക്കളോടുള്ള നമ്മുടെ സ്നേഹം നമുക്ക് അവരോടുള്ള സ്നേഹം എങ്ങനെയാണ്? അവരെ സ്നേഹിക്കുന്നുണ്ട്,
അവരെ നമ്മൾ നമുക്ക് അവരോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവർക്കൊന്നും ചെയ്യാതെ നമ്മളിങ്ങനെ ഇരിക്കുക, ഒന്നും ചെയ്യൂല നമുക്ക്, പക്ഷെ അവരോട് നമുക്ക് ഭയങ്കര സ്നേഹമാണ്, കാരണം നമ്മുടെ മക്കളല്ലേ, ഭയങ്കര സ്നേഹമാണ്. പ്രതീക്ഷിക്കാതെ ചെയ്യുന്നത് അവർക്ക് മനസ്സിലാകും സ്നേഹം, അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ അമ്മയാണ് അച്ഛനാണ്, നമുക്ക് അവരോട് ഭയങ്കര സ്നേഹമുണ്ട്, നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരണം നമ്മുടെ മക്കളാണല്ലോ എന്നും പറഞ്ഞിട്ട്, നിങ്ങൾ എന്റെ മക്കളാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യാതിരുന്നാല് അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല, നമ്മൾ പ്രകടിപ്പിക്കണം. നമ്മൾ അവരടുത്ത് പ്രകടിപ്പിക്കും. അതെങ്ങനെയാണ്? നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കും. അവര് വിചാരിക്കുന്നതിനും മുന്നേ നമ്മൾ ചെയ്തു കൊടുക്കും അല്ലെ. നമുക്ക് എത്ര വയ്യ എന്ന് പറഞ്ഞാലും എത്ര സുഖമില്ല, നമ്മൾ എഴുന്നേൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിലും മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാതെ ആരെങ്കിലും ഇരിക്കുവോ? നമ്മൾ ഇരിക്കും. പക്ഷെ നാമജപം നമ്മൾ മാറ്റിവെക്കും. ഇന്ന് എനിക്ക് വയ്യ, എനിക്ക് ഇന്ന് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് മാറ്റിവെക്കും. ക്ലാസ്സിൽ നമ്മൾ കയറില്ല. അപ്പൊ ശരിക്കും നമുക്ക് ഭഗവാനോട് ഈ പറഞ്ഞ ഭക്തി ഉണ്ടോ? ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ഉണ്ടോ? നമ്മൾ ശരിക്കും മനസ്സിലാക്കുക, നമുക്ക് ഇപ്പോഴായിട്ടില്ല എന്ന് മാത്രല്ല, നമ്മൾ അതിന്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല. നമ്മുടെ ഉള്ളില് നമ്മുടെ കാര്യത്തിനനുസരിച്ചാണ് നമ്മൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. കാരണം അതായത് മക്കളെ വെച്ച് പറയുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവും. അപ്പൊ നമ്മൾ പറയും നമ്മളെല്ലാ കാര്യങ്ങളും ഭഗവാനല്ലേ തീരുമാനിക്കുന്നത്, എല്ലാം ചെയ്യുന്ന ഭഗവാനല്ലേ. അപ്പോ ഞാൻ എല്ലാ ക്ലാസ്സിലും കേട്ടിട്ട് ചോദ്യമാണത്, എല്ലാന്നും ഭഗവാൻ തന്നെയല്ലേ ചെയ്യുന്നത്, അപ്പൊ പിന്നെ നമ്മളല്ലല്ലോ ഒന്നും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ വയ്യാണ്ട് കിടക്കുമ്പോ നമ്മൾ എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഭഗവാൻ എല്ലാം ചെയ്യണമെങ്കിൽ മക്കൾക്കും ഭഗവാൻ ഭക്ഷണം കൊടുക്കുമെന്ന് വിചാരിച്ചൂടെ? പക്ഷെ അവിടെ നമ്മൾ എഴുന്നേൽക്കും. അതെന്താണ്? നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളാണ് അവിടെ. നമ്മളെ മനസ്സിൽ എന്തിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അത് നമ്മൾ ചെയ്യും അല്ലെ. കാരണം നമുക്കറിയാം അവർക്ക് ഭക്ഷണം കൊടുക്കണം, നമ്മൾ തന്നെ എഴുന്നേറ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവർക്ക് വിശക്കും, നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അത് എഴുന്നേറ്റ് നമ്മൾ അത് ചെയ്യും. അപ്പൊ അവിടെ നമുക്ക് ഭഗവാൻ തീരുമാനിക്കട്ടെ നമ്മൾ ചിന്തിക്കൂല അവർക്ക് അല്ലെ. ആ സമയത്ത് നമ്മൾ എന്താ വിചാരിക്കണേ? അവർക്കത് കിട്ടണം, വിശക്കണം, അവർക്ക് കൊടുക്കണം. അപ്പൊ നമ്മുടെ മനസ്സാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ എന്തിനാണോ പ്രാധാന്യം കൊടുക്കുന്നത് അതനുസരിച്ചാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും പോകുന്നത്. അപ്പൊ മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മള് പ്രാധാന്യം ആർക്ക് കൊടുക്കണം? ഭഗവാന് നമ്മൾ പ്രാധാന്യം കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്താണ്, ഭഗവാന്റെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും, വീട്ടിലുള്ളവരുടെ കാര്യം നടക്കും. അല്ലെങ്കിൽ വീട്ടിലുള്ള കാര്യം മാത്രം നടക്കും, ഭഗവാന്റെ കാര്യം നമ്മൾ മാത്രം അവിടെ പിന്നിൽ വെച്ചിരിക്കും. ഭഗവാന്റെ വഴിക്ക് പോവുകയും ചെയ്യും, മറ്റുള്ളവർ വിളിക്കുന്നിടത്തേക്ക് നമ്മൾ ഇവിടെ ഇരിക്കുകയും ചെയ്യും അല്ലെ. അതുകൊണ്ട് ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താണ്, നമ്മൾ ഒന്നും ചിന്തിക്കാതെ നമ്മൾ ചെയ്യാണ്. അതായത് വേറെ ഒന്നും നമുക്കില്ല. എക്സാമ്പിൾ നമ്മൾ ഇത്ര തന്നെ എടുത്താൽ മതി, മക്കളെ ഉദാഹരണം എടുത്താൽ മതി. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് അറിയാൻ പറ്റും. അതിൽ കൂടുതൽ നമ്മൾ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല അവിടെ. ക്ലിയർ അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് ഹരേ കൃഷ്ണ മാതാജി. രാജവിദ്യ അതാണ് നമ്മുടെ 9ാമത്തെ അധ്യായം. രാജവിദ്യ രാജഗുഹ്യ യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീരാധ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പോ ഈ അധ്യായത്തില് 5 ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തിനെ തിരിച്ചിരിക്കുന്നത്. അപ്പൊ അതില് 1ാമത്തെ ഭാഗം 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങള്, അതില് കൃഷ്ണകഥാ ശ്രവണത്തിന്റെ യോഗ്യതകളും അയോഗ്യതകളെയും കുറിച്ചാണ് പറയുന്നത്. 4 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില് ഐശ്വര്യജ്ഞാനം, ഭൗതിക ലോകവുമായുള്ള ഭഗവാന്റെ അചിന്ത്യ ഭേദ അഭേദ ബന്ധത്തെ കുറിച്ച് പറയുന്നു. 11 മുതൽ 15 വരെയുള്ള ശ്ലോകത്തില് ഭഗവാനെ ആരാധിക്കുന്നവരെ കുറിച്ച് പറയുന്നു. 16 മുതൽ 25 വരെയുള്ള ശ്ലോകത്തില് ആരാധനയുടെ പരമോന്നത വസ്തുവാണ് ഭഗവാൻ എന്ന് പറയുന്നു. 26 മുതൽ 34 വരെയുള്ള ശ്ലോകത്തില് കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ 5 ഭാഗങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തിരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ 5 ഭാഗങ്ങളായിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ 1ാമത്തെ ഭാഗം കൃഷ്ണ കഥാശ്രവണത്തിന്റെ യോഗ്യതകളും അയോഗ്യതകളും. ആർക്കാണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടും ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ടും യോഗ്യത ഉള്ളതെന്നാണ് പറയുന്നത്. 1ാമത്തെ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ അത് പറയുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇദം ദൂതേ ഗുഹ്യതമം പ്രവിക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല.
അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഭഗവാൻ പറയുന്നത് അർജുനനോട് എന്താ പറയണത്? നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല എന്നാ പറയണത്. നിനക്ക് ഒരിക്കലും എന്നോട് അസൂയ തോന്നിയിട്ടില്ല. ഇപ്പൊ ഓരോ അധ്യായത്തിലും ഭഗവാനെ കുറിച്ച് അർജുനൻ കേൾക്കും തോറും അർജുനന് ഭഗവാനോടുള്ള ഭക്തി, ആ ഇഷ്ടം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ പോലും അർജുനൻ ഭഗവാനെ കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നേ ഇല്ല. കാരണം പരമാത്മാവായിട്ട് ഭഗവാന്റെ അർജുനന്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാന് അറിയാം അർജുനൻ എന്താ ചിന്തിക്കുന്നത്. ഋഷികേശനാണ് ഭഗവാൻ. അപ്പോ അർജുനൻ ഒരിക്കലും ഭഗവാനോട് അസൂയ തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇനി ഭഗവാൻ അർജുനന് ഈ രഹസ്യമായിട്ടുള്ള അതീവ രഹസ്യമായ ജ്ഞാനത്തെക്കുറിച്ചും വിജ്ഞാനത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാലോ ജീവിതത്തിന്റെ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന്, ഭൗതിക ജീവിതത്തിലെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ ഈ ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പോകണം. അതീവ രഹസ്യമായിട്ടുള്ള അതെന്താണെന്ന് ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല അല്ലെ. അപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാല് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തനാകാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇവിടെ നമുക്ക് അത് കണക്ഷൻ പറഞ്ഞുതരാണ്. ഒന്നാമത്തെ അധ്യായം ആമുഖം നമുക്ക് പറഞ്ഞു തന്നു, ഭഗവത്ഗീതയുടെ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. 2, 3 അധ്യായത്തില് രഹസ്യമായ കാര്യങ്ങൾ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു തന്നു, കർമ്മയോഗത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു, ആധ്യാത്മിക ജ്ഞാനം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ബേസിക് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു, നമ്മൾ ആരാണെന്നും പറഞ്ഞു തന്നു, നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, കർമ്മയോഗം ചെയ്യേണ്ടതിനെ കുറിച്ച് പറഞ്ഞു തന്നു. അതിന് രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ 7, 8 അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു ആരിൽ നിന്നാണ് ഈ കേൾക്കേണ്ടതെന്ന് പറഞ്ഞു, ഒരു ഭക്തനിൽ നിന്നായിരിക്കണം ഇത് അറിയേണ്ടതെന്ന് പറഞ്ഞു. രഹസ്യതരമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം കൃഷ്ണാവബോധത്തെ കുറിച്ചാണ് നമുക്ക് 7, 8 അധ്യായത്തിൽ ഭഗവാനെ സ്മരിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചും, പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതി, ഭൗതിക പ്രകൃതി, ഈ ആധ്യാത്മിക ലോകത്തിന്റെ ഉറവിടം, ഇത്തരത്തിലുള്ള ഭഗവാനെ കുറിച്ച് രഹസ്യതരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി 9ാമത്തെ അധ്യായത്തില് കലർപ്പറ്റ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഭഗവാൻ എന്തിനെ കുറിച്ച് പറയുന്നത്? ഭക്തിയെ കുറിച്ച് പറയുന്നത്. ആദ്യം നമ്മൾ ആരാണെന്ന് പറഞ്ഞു തന്നു, പിന്നെ കർമ്മയോഗം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു തന്നു. അടുത്തത് കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു തന്നു. അതിനുശേഷമാണ് ഭഗവാൻ എന്തിനെ കുറിച്ച് പറയുന്നത്? ആ കലർപ്പറ്റ ഭക്തിയെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നത്? ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ അത്രയും രഹസ്യമായിട്ടുള്ള കാര്യമാണ് 9ാമത്തെ അധ്യായത്തില് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് രാജവിദ്യ, രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്, ഇത് സ്വീകരിക്കാനുള്ള ഏക യോഗ്യത എന്താണ്? അസൂയാരഹിതൻ. അസൂയ നമുക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞത്. അസൂയ ആണ് ഇതിനുള്ള ഏറ്റവും വലിയ, അസൂയ ഉണ്ടാവാനായിട്ട് പാടില്ല, അസൂയാരഹിതനായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത, സ്വീകരിക്കാനുള്ള മാർഗമോ ശരിയായ ശ്രവണം. ശ്രവണത്തിലൂടെയാണ് നമ്മൾ എന്ത് സ്വീകരിക്കുന്നത്? നമുക്കറിയാലോ, നമ്മളിപ്പോ ആദ്യമായിട്ട് ക്ലാസ്സിൽ കേൾക്കുമ്പോ ആദ്യം നമ്മൾ കേൾക്കുന്നതിന് ശേഷമാണ് നമുക്ക് അതിനോട് ഇഷ്ടം വരുന്നത്. അപ്പൊ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എവിടെ വരുന്നത്? ശ്രവണത്തിലാണ് വരുന്നത്. നേട്ടം എന്താണ്? ഭൗതികമായിട്ടുള്ള ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. നമ്മളെ ഭൗതിക ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആർക്കേ ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് ചെയ്യണമെങ്കിൽ ആരുടെ പെർമിഷൻ വേണം? ഭഗവാന്റെ. ഭഗവാൻ അനുവാദം തന്നാലേ നമ്മളൊരു വിരലെടുത്ത് പ്രവർത്തിക്കണമെങ്കിലും എന്ത് വേണം? ഭഗവാന്റെ അനുവാദം അത്യാവശ്യം തന്നെയാണ്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, ഏറ്റവും പവിത്രമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത് കൊണ്ട് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഈ ജ്ഞാനം എന്ന് പറയുന്നത് അത് രാജവിദ്യയാണ്, വിദ്യകളുടെ രാജാവാണത്. പിന്നെ പവിത്രമായിട്ടുള്ളതാണത്. ഇതെങ്ങനെയാണ്? നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രഹസ്യങ്ങളിൽ വെച്ച് നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണത, നമ്മുടെ ധർമ്മത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് പരിപൂർണത നേടാം. ധർമ്മത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞാൽ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുക, ഭഗവാന്റെ അടുത്തേക്ക് എത്താം, ഭഗവാൻ സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. ശാശ്വതമായിട്ടും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് എന്ത്? ഈ പറഞ്ഞ കാര്യം. അതെന്താണെന്നുള്ളത് അടുത്തതിൽ പറയും തോന്നുന്നു. കൂടെ
പറയുന്നത് അതീവ രഹസ്യമായ ജ്ഞാനം രാജവിദ്യ, വിദ്യകളുടെ രാജാവാണ്. പരമരഹസ്യമായിട്ടുള്ള രാജഗുഹ്യം എന്ന് പറഞ്ഞാല് പരമരഹസ്യമായിട്ടുള്ളതാണ്. മുമ്പ് ഉന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്നചുരുക്കമാണിത്. ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതെന്താണെന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വം, ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. സുസുഖം, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. ശാശ്വതം. അപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ നാമജപം തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാല് നമുക്കറിയാവുന്ന കാര്യമാണ്. നാമം ജപിക്കും തോറും നാമജപത്തിന്റെ ഗുണങ്ങൾ നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ട്. എന്തൊക്കെയാണ് നാമജപത്തിന്റെ ഗുണങ്ങള്? നാമജപത്തിന്റെ ഗുണങ്ങൾ ഓർമ്മയുണ്ട്? പാപങ്ങളില്ലാതെക്കും, ഹൃദയത്തിലെ മാലിന്യങ്ങൾ പിന്നെ ഭഗവാനുമായി നേരിട്ടുള്ള ബന്ധമുണ്ടാവും. പിന്നെ നാമജപം കൊണ്ട് നേരിട്ട് ബന്ധമുണ്ടാവും പറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ കിട്ടി വന്നിട്ട് ഉണ്ടായി വരുന്നു മാതാജി, ഉണ്ടാവുന്നുണ്ട്. അതായത് നാമജപത്തിന്റെ ഏറ്റവും വലിയൊരു 4 മാല ജപിക്കാത്തവർ ആരെങ്കിലും ഉണ്ട് ഇതില്? 4 മാല കുറവ് ജപിക്കുന്നവര്? 4 മാല കുറവ് ജപിച്ചാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടില്ല. മനസമാധാനം വേണമെങ്കിൽ നമ്മൾ 4 മാല ജപിക്കണം എന്ന് പറയാം. ഫസ്റ്റ് 4 തൊട്ടാ തുടങ്ങിയത് അല്ലെ? അതായത് പറയുന്നത് 108 മാല നമുക്ക് സമാധാനത്തിന്റെ സമാധാനത്തിന്റെ പ്രതീകം എന്ന് പറയാം. ഒരു 4 മാലയെങ്കിലും നമ്മൾ ജപിച്ചിരിക്കണം എപ്പോഴും. അപ്പൊ ഫസ്റ്റ് നമുക്ക് പറയാം മനസമാധാനം വേണ്ടത്ത ആരും നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടാവില്ലല്ലോ അല്ലെ? അപ്പൊ നമുക്ക് സമാധാനം ഫസ്റ്റ് പറയുന്ന ഒരു കാര്യം എന്താണ്? സമാധാനം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. പിന്നെ സന്തോഷം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാന്റെ നാമം ജപിക്കുമ്പോ നമ്മൾ പോലും അറിയാതെ നമുക്കത് എഫക്റ്റ് ആവുന്നത് മനസ്സിലാവണം. എങ്ങനെയാന്ന് വെച്ചാല് നാമം ജപിക്കുമ്പോ നമുക്കത് വീണ്ടും വീണ്ടും ചെയ്യണം. നമുക്കിപ്പോ സമയം ഉണ്ടാവണമെന്നില്ല, പക്ഷെ നമ്മളെ ആഗ്രഹം വന്നോണ്ടിരിക്കും. നിർത്താൻ തോന്നില്ല. ഒരെണ്ണം കൂടി ചെയ്തിട്ട് വെക്കാം നമുക്ക് തോന്നും. അപ്പൊ മനസ്സിലാക്കുക, നമ്മളത് സ്വാധീനിച്ചു തുടങ്ങിയത്, നമ്മളെ ഉള്ളില് അതിന്റെ രുചി വന്നു തുടങ്ങി നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ നമുക്ക് നാമജപം 4 മാലെങ്കിലും ജപിച്ചാൽ നമുക്ക് പറയാം നമുക്ക് സമാധാനം കിട്ടുന്ന പറയാം. പിന്നെ നമ്മൾ ഈ പറയുന്നത് നമുക്ക് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ജ്ഞാനം, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം മാറി നമുക്ക് പരിശുദ്ധി ഉണ്ടാകുന്നത് കൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്കത് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ജ്ഞാനം നേടാൻ സാധിക്കും. പരിപൂർണമായിട്ടുള്ള പിന്നെ പരിശുദ്ധിയിലേക്ക് അതിലേക്ക് നമുക്ക് എത്താനായിട്ടുള്ള വഴിയാണ് നാമജപം എന്ന് പറയാം. നമുക്ക് പിടിവള്ളി എന്ന് പറയാം. ഇതൊക്കെ നാമജപത്തിന്റെ ഗുണങ്ങളാണ് നമുക്കറിയാവുന്നത്. അപ്പോ ഇതൊക്കെ സന്തോഷത്തോടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശാശ്വതമായിട്ടുള്ളതാണ്. പിന്നെ നാമജപം നമ്മൾ പറഞ്ഞു നമ്മുടെ പാപങ്ങളെ എരിച്ചു കളയാനായിട്ട് ഭഗവാന്റെ നാമത്തിന് എന്ത് സാധിക്കും? നമ്മുടെ പാപഫലങ്ങൾ എരിച്ചു കളയാനുള്ള ശക്തി എന്തിനുണ്ട്? നാമജപത്തിനുണ്ട്. അതിപ്പോ നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മൾ പിന്നീട് പഠിക്കും. പക്ഷെ അതും എന്ത് പറയുന്നുണ്ട്? നാമജപത്തിൽ നമ്മൾ 3ാമത്തെ ലെവലിലൊക്കെ അതിനെ കുറിച്ചൊക്കെ പറയും. അപ്പൊ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കുക ഈ അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വം, ധർമ്മത്തിന്റെ പരിപൂർണതയാണത്. സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ശാശ്വതമായിട്ടുള്ളത്, അത് എന്നും നിലനിൽക്കുന്നതാണിത്. ഇതെന്നും നിലനിൽക്കുന്നതാണെന്നും നമുക്ക് മനസ്സിലാക്കുക. അടുത്ത ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാര വത്മിനി. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഭക്തിയുടെ സേവനത്തെ കുറിച്ച്. ഭക്തി എന്ന് പറഞ്ഞാൽ ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്ന നിർവചനം ഭക്തിയുടെ സേവനം എന്നാണ്. അതായത് ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ടായിരിക്കണം? ഒരു ആക്ഷൻ ഉണ്ടായിരിക്കണം, അവിടെ ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കണം. നമ്മളിപ്പോ മക്കളുടെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ ആ സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ആ സ്നേഹം അവിടെ പ്രകടിപ്പിക്കുന്നില്ല. അത് എന്തല്ല ട്രാൻസ്ഫോം അവിടെ വരുന്നില്ല, അതല്ലേ ട്രാൻസ്ഫർ ആവുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊരു എന്താ പറയാ കൈമാറ്റം വരുന്നില്ല അവിടെ. അതിന് നമുക്ക് എന്ത് വേണം? നമുക്ക് അവിടെ ഒരു പ്രവൃത്തി, ആക്ഷൻ കൂടി വേണം. അതാണ് പറയുന്നത്. അപ്പൊ നമ്മളും ഭഗവാനും തമ്മില് ആ ഒരു കണക്ഷൻ, ബന്ധം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനം തന്നെയാണ്. നമ്മളും ഭഗവാനും തമ്മിൽ എന്ത് വേണം? ഒരു
വിനിമയം വേണം അല്ലെ. അപ്പൊ എന്തൊരു കാര്യം നമ്മൾ ഭഗവാന് വേണ്ടി എന്തെങ്കിലും നമ്മൾ അങ്ങോട്ട് ചെയ്യുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? നമുക്ക് വേണ്ടി ചെയ്യും. നമ്മൾ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ചാൽ 5 സ്റ്റെപ്പ് ഭഗവാൻ ഇങ്ങോട്ട് വെക്കും എന്ന് പറയും നമ്മള്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ പ്രഭുപാദർ ഉറപ്പിച്ചു പറയുന്നുണ്ട്, ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനം തന്നെയാണ്. അപ്പൊ വിശ്വാസമില്ലാത്തവർക്ക് അതിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മള് ഭക്തി എന്ന് പറഞ്ഞ ഭക്തിയുടെ സേവനാണെന്ന് പറഞ്ഞാൽ അതിലൊന്നും വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും അവരെത്തും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് വേണ്ടി വരും? വീണ്ടും അവർ ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവർക്ക് എത്തേണ്ടതായിട്ട് വരും. ഭക്തി ഇവിടെ പറഞ്ഞിരിക്കുന്നപ്പോ എന്തിനെ കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നത്? ഭക്തിയെ കുറിച്ച്, ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ പറയണം. അവര് ജനന മരണങ്ങളുടെ ആ ചക്രത്തിലേക്ക് പോകും. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളമൊഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. ഉദരത്തിന് ആഹാരം നൽകുന്നതിനാൽ ശരീരത്തിലെ സർവ്വ ഇന്ദ്രിയങ്ങളും തൃപ്തിപ്പെടുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും സർവ്വ ജീവജാലങ്ങളെയും സംതൃപ്തരാക്കുന്നു. അപ്പൊ നമുക്കറിയാം, വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ കൊമ്പും ചില്ലയും ഇലകളും എല്ലാം അതിനൊക്കെ അതിന്റെ ഗുണം കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിലെ മറ്റുള്ള ഇന്ദ്രിയങ്ങളും അതുകൊണ്ട് തൃപ്തിപ്പെടും. അതേപോലെ തന്നെയാണ് എന്ത്? ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ദേവന്മാരെയും സർവ്വ ജീവജാലങ്ങളെയും സംതൃപ്തരാക്കാൻ സാധിക്കും. അപ്പൊ നമുക്കറിയാം, നമ്മള് ഇപ്പൊ നിങ്ങളിപ്പോ ഇന്നലെയൊക്കെ തൊട്ട് ഭാഗവതത്തിൽ കയറില്ല. അപ്പൊ 2 ദിവസം മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഭഗവാനെ കുറിച്ച് നമ്മൾ ഭഗവാന്റെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ നമ്മളെ നമ്മളെ ചുറ്റുമുള്ളവരൊക്കെ സന്തോഷിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന്. അതായത് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, കാരണം എന്താണ്? എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ സാധിച്ച ഓട്ടോമാറ്റിക്കലി എന്താണ്? ഭഗവാന്റെ അംശമായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളും സന്തോഷിക്കും, എല്ലാ ജീവജാലങ്ങളും സന്തോഷം വരും. അപ്പൊ നമ്മൾ പ്രത്യേകിച്ചും ഓരോരുത്തരോട് എടുത്ത് പറയണ്ട, കാരണം ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് പ്രിയപ്പെട്ടവനായിട്ട് മാറും ഭഗവാന്റെ ഭക്തൻ. അതായത് ഭക്തനായിട്ടുള്ള ഒരു വീട്ടില് ഭക്തി ഇല്ലാത്തവരെക്കാളും കൂടുതൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നതും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നതും ഒരു ഭക്തനായിരിക്കുന്ന പറയുന്നത്. ഭാഗവതത്തിൽ പറഞ്ഞത് 2 ദിവസം മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞൊരു പോയിന്റ് ആണത്. അതായത് ഒരു എന്താ പറയാ, ആസുരിക സ്വഭാവത്തിലാണെന്ന് പറയാം. അല്ലെങ്കിൽ ഭക്തനല്ലാത്തൊരു വ്യക്തി ചെയ്യുന്നതിനേക്കാളും കൃത്യമായിട്ടും ആത്മാർത്ഥമായിട്ടും എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് ചെയ്തു പോകുന്നത് ആരായിരിക്കും? വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ആ ഭക്തനായിരിക്കും. ഇപ്പൊ നമുക്ക് തന്നെ അത് അനുഭവമായിരിക്കും. ഇപ്പൊ നമ്മൾ കുറെ ഇതിലേക്ക് വരുമ്പോൾ നമ്മളെ ജീവിതത്തിൽ തന്നെ ഒരു ചിട്ട വന്നിട്ടുണ്ടാവും. നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ഇത്തിരി കൂടി നന്നായിട്ട് അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. പല കാര്യങ്ങളും നമുക്കത് മനസ്സിലാക്കാനായിട്ട് അനുഭവത്തിലൂടെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അത് അറിയുന്നുണ്ടാവും. ഇപ്പൊ കുറെ കാര്യങ്ങള് അല്ലാന്ന് അഭിപ്രായം ഉണ്ടോ ആർക്കെങ്കിലും? ഇല്ല. ഹരേ കൃഷ്ണ. അപ്പൊ 2ാമത്തെ ഭാഗം 4 മുതൽ 10 വരെയുള്ള ശ്ലോകം ഐശ്വര്യ, അതായത് ഭൗതിക ലോകവുമായുള്ള ഭഗവാന്റെ അചിന്ത്യ ഭേദ അഭേദ ബന്ധത്തെ കുറിച്ചാണ് 4 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില് പറയുന്നത്. മയാ തദമിദം സർവം ജഗദവ്യക്ത മൂർത്തിന മത്സാനി സർവഭൂതാനി നാചാഹം തേഷു വസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പറയുന്നത് അവ്യക്തമായ രൂപത്തില് ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ള, നമുക്ക് കാണാൻ സാധിക്കുന്നില്ല ഭഗവാന്, ആ രൂപത്തില് ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കാണ്. സർവഭൂതങ്ങളും എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ ഞാൻ അവയിലെല്ലാം സ്ഥിതി ചെയ്യുന്നെന്ന് പറയുന്നു. ഭഗവാൻ അതിലെല്ലാം സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ എല്ലാതും ആരിലാണ് നിലനിൽക്കുന്നത്? ഭഗവാനിലാണ് എല്ലാം നിലനിൽക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എന്നുള്ളൊരു ഉദാഹരണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഉപമ. ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലവനാണ്. അതിലെ വിവിധ വകുപ്പുകൾ രാജാവിന്റെ ശക്തി പ്രഭാവങ്ങൾ തന്നെ. എല്ലാ വകുപ്പുകളും രാജാവിന്റെ അധികാരത്തിൽ നിലകൊള്ളുന്നു. എങ്കിലും ഓരോ വിഭാഗത്തെയും അദ്ദേഹം സ്വയം കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. അപ്പോ ഒരു രാജാവിനെ എടുത്തുകഴിഞ്ഞാല് ആ രാജാവാണ് ആ ഭരണകൂടത്തിന്റെ തലവൻ. അതിലെല്ലാ വകുപ്പുകളും ആരുടെ നിയന്ത്രണത്തിലായിരിക്കും? രാജാവിന്റെ നിയന്ത്രണത്തിൽ തന്നെയായിരിക്കും, ഇത്തരത്തിലായിരിക്കും നടക്കുന്നത്. പക്ഷേ എല്ലാ വിഭാഗവും രാജാവ് സ്വയം കൈകാര്യം ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാന്റെ ആവിർഭാവങ്ങള് ഭൗതിക ലോകത്തിലായാലും ശരി, ആത്മീയ ലോകത്തിലായാലും ശരി,
ഭഗവത് ശക്തിയുടെ അധിഷ്ഠിതങ്ങളാണ്. എല്ലാതും ഭഗവാന്റെ ശക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. എല്ലാം തന്നെ അവിടുത്തെ വിവിധ ശക്തികളുടെ സങ്കലനമാണ് സൃഷ്ടി നടത്തുന്നത്. അപ്പൊ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തുന്നത് എങ്ങനെയാണ് പറയണത്? ആധ്യാത്മിക ലോകത്തിന്റെ, ഭൗതിക ലോകത്തിന്റെ എന്താണ് പറയുന്നത്, വിവിധ സങ്കലന അല്ല, ആധ്യാത്മിക ലോകത്തിലായാലും ശരി, ഭൗതിക ലോകത്തിലായാലും ശരി, എല്ലാതും എങ്ങനെയാണ്? ഭഗവാന്റെ ശക്തികളുടെ അധിഷ്ഠിതമാണ്. എല്ലാതും ഭഗവാന്റെ പലതരത്തിലുള്ള ശക്തികളിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ വിവിധ ശക്തികളുടെ സങ്കലനത്തിലാണ് എന്ത് നടക്കുന്നത്? സൃഷ്ടി സംഭവിക്കുന്നത്. നമ്മളറിയാം ഭഗവാന്റെ 2 ശക്തികൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തിയും. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കളും, അധമ ശക്തി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി. ഇതിന്റെ സങ്കലനം കൊണ്ടാണ് ഇവിടെ എന്ത് സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിലെ സൃഷ്ടികളെല്ലാം നടക്കുന്നത്. മത്സ്ഥാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വര്യം ഭൂതപ്രന്നച്ച ഭൂതസ്ഥോ മാമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ സൃഷ്ടിജാലങ്ങളൊന്നും തന്നെ എന്നിൽ സ്ഥിതി ചെയ്യുന്നതല്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂന്നാ പറയുന്നത്. എല്ലാതും സർവഭൂതങ്ങളുടെയും പരിപാലകൻ ആരാണ്? ഞാനാണ്. സർവവ്യാപിയാണ് ആര്? ഭഗവാൻ. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ പറയുന്നത് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശം ഭഗവാനല്ല. ഭഗവാൻ എങ്ങനെയാണ്? ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണ് ഭഗവാൻ. ഈ പ്രപഞ്ചം ഉത്ഭവിക്കുന്നത് തന്നെ ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന്. അല്ലാതെ ഭഗവാന്റെ ഒരു അംശമല്ല. ഭഗവാന്റെ ഉത്ഭവസ്ഥാനം, ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണ് ഭഗവാൻ. ഈ പ്രപഞ്ചത്തിൽ നിന്നും ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? വ്യത്യസ്തനാണ് കൃഷ്ണനെങ്കിലും എല്ലാറ്റിന്റെയും ആശ്രയസ്ഥാനവും ആണാര്? ഭഗവാൻ തന്നെയാണ്. ഇതിനെയാണ് ഇവിടെ ഐശ്വര്യമായ യോഗം അഥവാ ഭഗവാന്റെ യോഗാശക്തി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി പറയാം. ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് ഭഗവാൻ. പക്ഷെ എല്ലാറ്റിന്റെയും ആശ്രയസ്ഥാനം എവിടെയാണ്? എല്ലാറ്റിന്റെയും ഭഗവാനിലാണ്. അവിടെ എന്താണ്? എല്ലാതും ആരുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഭഗവാനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതാണ് ഭഗവാന്റെ യോഗാശക്തി എന്ന് പറയുന്നത്. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മത്സ്ഥാനി ഉപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ കാറ്റ് എന്താണ്? എല്ലായിടത്തും ആ കാറ്റ് സഞ്ചരിക്കും. അതേപോലെ തന്നെ, അതായത് ആ കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കും. പക്ഷെ അത് എവിടെ സ്ഥിതി ചെയ്യുന്നത്? ശരിക്കും ആകാശത്തിൽ തന്നെയാണ്. അതിന്റെ അപ്പുറത്തേക്ക് അത് പോകുന്നില്ല. അതേപോലെ തന്നെയാണ് എന്ത്? ഭഗവാന്റെ സൃഷ്ടികളും എക്കാലത്തും ആരിലാണ് വിശ്രമിക്കുന്നത്? ഭഗവാനിൽ തന്നെയാണ് എല്ലാം വിശ്രമിക്കുന്നതെന്നും ഭഗവാൻ പറയുന്നു. വായുവിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത്രയും മഹത്തരമാണ് എന്ത്? വായു. എങ്കിലും അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അതിനപ്പുറം അത് കടക്കുന്നില്ല. അതുപോലെ തന്നെ വിസ്മയാവഹമായി പ്രത്യക്ഷ പ്രപഞ്ചം പരമമായ ഭഗവതിച്ഛയാൽ നിലനിൽക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഈ പ്രത്യക്ഷ പ്രപഞ്ചം നിലനിൽക്കുന്നത്. എല്ലാം അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ ഹിതം അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് സാധിക്കില്ല? ഇളകാൻ സാധിക്കില്ല. അപ്പൊ എല്ലാറ്റിന്റെയും നിയന്താവ് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ എടുത്തു പറയാണ് നമ്മളെടുത്ത്. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപാദോ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പോ അർജുനനോട് പറയാണ്, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തില്, കൽപ്പം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർമ്മയുണ്ടോ? കൽപ്പം ചതുർയുഗങ്ങള്. നാല് യുഗങ്ങളും കൂടിയുള്ളതാണ് ഒരു കൽപ്പം. അല്ല, കൽപ്പം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു പകലിനെയാണ് കൽപ്പം എന്ന് പറയുന്നത്. കൽപ്പം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു പകല്, നമ്മുടെ ഒരു പകലുണ്ടല്ലോ, അതേപോലെ തന്നെ ബ്രഹ്മാവിന്റെ ഒരു പകലിനെ പറയുന്ന പേരാണ് കൽപ്പം. ഒരു പകലെന്ന് പറഞ്ഞാല് എത്ര? 1000 ചതുർയുഗങ്ങൾ. 1000 ചതുർയുഗങ്ങളാണ് ഒരു പകല്. ബ്രഹ്മാവിന്റെ ഒരു പകലെന്ന് പറഞ്ഞാൽ 1000 ചതുർയുഗങ്ങൾ ചേർന്നതാണ് ഒരു പകല്. അതിനെ പറയുന്ന ഒരു പേരാണ് കൽപ്പം. കൽപ്പം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു പകല്.
അപ്പൊ ഓരോ കൽപ്പത്തിന്റെയും അവസാനം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഓരോ പകല് തീരുമ്പോ, അതായത് രാത്രിയാകുമ്പോ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അപ്പൊ ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഒന്നും കൂടി ഇവിടെ നമുക്ക് ക്ലിയർ ആക്കി തരാണ്. ഓരോ കൽപ്പം അവസാനിക്കുമ്പോഴും, അതായത് ഓരോ പകല് തീരുമ്പോഴും, അതായത് രാത്രിയാകുമ്പോ ഈ ഭൗതികമായിട്ടുള്ള ആവിർഭാവങ്ങളെല്ലാം, ഭൗതികമായിട്ടുള്ളത് മാത്രം എല്ലാം ആരിൽ പ്രവേശിക്കും? ഭഗവാനിൽ പ്രവേശിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോ, അതായത് അടുത്ത ദിവസം വീണ്ടും പകൽ ആരംഭിക്കുമ്പോ എല്ലാം ഭഗവാന്റെ ശക്തിയാൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് പ്രളയത്തെ കുറിച്ച് അവിടെ പറയുന്നത്, നമ്മുടെ ഈ ഭൗതിക ലോകം നമ്മൾ പറഞ്ഞു ശാശ്വതമായിട്ടുള്ളതല്ലല്ലോ, അർജുനനോട് പറയുന്നുണ്ടല്ലോ ഭഗവാൻ, ഇത് എന്തായാലും ഇത് അവസാനിക്കുന്നുള്ളത് ഉറപ്പാണെന്ന്. അപ്പൊ എന്തായാലും മരണം സംഭവിക്കുന്നുള്ളത് ഉറപ്പാണെന്ന് ഭഗവാൻ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തില് രണ്ട് തരത്തില് പ്രളയം സംഭവിക്കും. ഒന്ന് നൈമിത്തിക പ്രളയം എന്ന് പറയാം, ഒന്ന് മഹാപ്രളയം. ഈ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നതാണ് ഈ കൽപ്പത്തിന്റെ അവസാനത്തിൽ വരുന്നത്. അതായത് ഓരോ കൽപ്പം കഴിയുമ്പോൾ, അതായത് ഓരോ പകല് തീരുമ്പോൾ, 1000 ചതുർയുഗങ്ങൾ കഴിയുമ്പോൾ, അതായത് ബ്രഹ്മാവിന്റെ, ഇപ്പൊ നമ്മളെ പോലെ രാവിലെ തൊട്ട് രാത്രിയാകുന്നവരെ ഉള്ള സമയം, അത് ബ്രഹ്മാവിന്റെ 1000 ചതുർയുഗാണെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ രാത്രിയാകുമ്പോ ഈ പറഞ്ഞ എല്ലാതും ഈ പ്രപഞ്ചത്തിൽ, ഭൗതിക പ്രപഞ്ചത്തില് ആദ്യത്തെ 2-3 ലോകങ്ങൾ ഒഴികെയുള്ള മറ്റെല്ലാ ലോകങ്ങളും എന്ത് ചെയ്യും? അത് മുഴുവനും ഭഗവാന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും, എല്ലാം ഭഗവാനിലേക്ക് പ്രവേശിക്കും. അപ്പൊ രാത്രിയായി, അപ്പൊ ഒന്നുമില്ല, എല്ലാതും എന്തായി പോയി. ആദ്യത്തെ 3 ലോകം അവിടെ ഉണ്ടാവും, ബാക്കി എല്ലാം പോകും. പിറ്റേ ദിവസം പിന്നെ അത് കഴിഞ്ഞ് രാത്രി കഴിയുമ്പോ അപ്പൊ ഒന്നുമില്ല, പിന്നെ വീണ്ടും പിറ്റേ പകലാവുമ്പോഴോ ഇത് വീണ്ടും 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 ആവിർഭവിക്കും, വീണ്ടും അത് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതാണ് എന്ത് പറയുന്നത്, നമ്മൾ പറഞ്ഞ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. അതപ്പോ ഓരോ 1000 ചതുർയുഗം കഴിയുമ്പോഴും സംഭവിക്കുന്നതാണത്. അതാണ് ഒരു പ്രളയം, നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. നൈമിത്തിക പ്രളയം. അത് കഴിഞ്ഞിട്ട് പിന്നെ മഹാപ്രളയം. അത് സംഭവിക്കുന്നത് ബ്രഹ്മാവിന്റെ ആയുസ് അവസാനിക്കുമ്പോ, ബ്രഹ്മാവിന്റെ ആയുസ് 100 വർഷം, ഒരു 100 വർഷം കഴിയുമ്പോ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യും? അപ്പൊ എല്ലാതും പോകും, ബ്രഹ്മാവും എല്ലാതും ഇല്ലാണ്ടാവും. ബ്രഹ്മാവിന്റെ മരണം സംഭവിക്കുന്നത് അപ്പോഴാണ്. അപ്പൊ എല്ലാതും ഇല്ലാണ്ടാവും. എന്നിട്ട് പിന്നെ വീണ്ടും പുതിയ ബ്രഹ്മാവ് വന്നിട്ട് പിന്നെ എല്ലാം പുതിയതായിട്ട് തുടങ്ങാണ്. അതാണ് മഹാപ്രളയം. അപ്പൊ ഒന്നുമില്ല, എല്ലാതും ഭഗവാനിലേക്ക് പോകും. അപ്പൊ 2 തരത്തില് പറയുന്നത്, ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം ഒരു കൽപ്പത്തിന്റെ അവസാനത്തിൽ ഭഗവാനിൽ പ്രവേശിക്കും, പിന്നെ അടുത്ത കൽപ്പം വരുമ്പോ വീണ്ടും വരുന്നു പറഞ്ഞു നമ്മള്. പിന്നെ വേറെ ഒരെണ്ണം വരുന്നത് ഇപ്പൊ നമ്മൾ പറഞ്ഞത് മഹാപ്രളയം. അത് ബ്രഹ്മാവിന്റെ ആയുസ് അവസാനിക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ ഇത് എല്ലാതും ആരിലേക്കാണ് പോകുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് പോകുന്നത്. എല്ലാതും സൃഷ്ടിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്നും ഭഗവാൻ ഇവിടെ പറയുന്നു. പ്രകൃതിം സോമവിഷ്ടപ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവചം പ്രകൃതേർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്, എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഇത്ര പറഞ്ഞിട്ട് നമ്മളോട് പറയാണ്, ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്റെ അധീനതയിൽ തന്നെയാണ്, ഞാനാണ് അതിന്റെ അധീനത. ആരാണ് അതിന്റെ നായകൻ? ഭഗവാൻ തന്നെയാണ്. നിയന്താവ് ഭഗവാനാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഈ ഓരോ കൽപ്പത്തിനനുസരിച്ച് അത് ആവിർഭവിക്കുന്നു, തിരോഭവിക്കുന്നു. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ ആരുടെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്? എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ നമുക്കറിയാം, ആ കാരണ സമുദ്രത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ആദി പുരുഷാവതാരമായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ, അതായത് കാരണോദകശായ വിഷ്ണു, ആ കാരണോദകശായ വിഷ്ണുവിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകാൻ വേണ്ടിയിട്ട് അതിൽ ആര് പ്രവേശിക്കുന്നു? ഗർഭോദകശായ വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ പ്രവേശിക്കും. അതിനുശേഷം ക്ഷീരോദകശായ വിഷ്ണുവായിട്ട് ഭഗവാൻ വീണ്ടും എന്താണ് ആവിർഭവിച്ചുകൊണ്ട് ഓരോ അണുവിലും ഓരോ ജീവാത്മാവിലും ഭഗവാൻ എന്തിരിക്കും? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കും. അപ്പോ ഈ 3 വിഷ്ണുമൂർത്തികളിലൂടെയാണ് ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഭഗവാൻ നടക്കുന്നത് എന്നും ഭഗവാൻ നമുക്കൂടെ മനസ്സിലാക്കി തരാണ്. നചാമാംതാനി കർമാണി നിബധന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസത്കൃതം തേഷു കർമ്മസു. അസക്തം, തെറ്റാണ് കേട്ടോ. നചാമാംതാനി കർമാണി നിബധന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാൻ എങ്ങനെയാണ്? ഉദാസീനനെ പോലെയാണ്, ഒന്നിനോടും ഒരു ബന്ധം ഇല്ലാത്ത പോലെ.
ഉദാസീനനായിട്ട്, ഒന്നിനോടും ഒരു താല്പര്യമില്ല, ഒരു ബന്ധമില്ലാത്ത പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. ഈ കർമ്മങ്ങൾക്കൊന്നും ആരെ ബന്ധിക്കാൻ കഴിയില്ല? ഭഗവാനെ ബന്ധിക്കാനായിട്ട് കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനം എല്ലാം ഭഗവാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാൻ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളോടും എന്തില്ല? ഒരു ബന്ധമില്ല. അങ്ങനെ ഉദാസീനനെ പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ് നമുക്ക്. അതായത് ഇവിടെ ഉദാഹരണം പറയുന്നത്, ന്യായസ്ഥനായിട്ടുള്ള ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ കൽപ്പന പ്രകാരം പലതും സംഭവിക്കും, എങ്കിലും ജഡ്ജി അതിനെല്ലാം ഉദാസീനനാണ്. ആ പറഞ്ഞ ലാഭനഷ്ടങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതേ വിധമാണ് എന്ത് ഭഗവാന്റെ സ്ഥിതിയും. പക്ഷെ ഏതൊരു കർമ്മ മേഖലയിലും അദ്ദേഹത്തിന്റെ കൈ എത്തുന്നു. അപ്പൊ എല്ലാവരും ഭഗവാന്റെ കൈ ഉണ്ടാകും, പക്ഷെ ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. എല്ലാം അവിടെ ലാഭവും നഷ്ടം അതൊന്നും ഭഗവാന് ബന്ധമില്ല, ഒന്നുമായിട്ട് ഭഗവാന് ബന്ധമില്ല. എങ്ങനെയാണ് ഭഗവാൻ? ഉദാസീനനെ പോലെ ആയിരിക്കും. അതായത് ഒന്നിനോടും ഒരു ബന്ധമില്ലാത്ത പോലെയായിരിക്കും ഭഗവാന്റെ പ്രവൃത്തി. എല്ലാം ചെയ്യുന്നു എന്നല്ലാതെ ഒന്നിനോടും എന്തില്ല? യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവുന്നില്ല. മയത്യേക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ പറയുന്നത്, കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി, നമ്മൾ പറഞ്ഞു ഭഗവാന്റെ രണ്ട് ശക്തികള്, ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തി. അതിൽ അധമ ശക്തിയാണ് ഭഗവാന്റെ ഭൗതിക പ്രകൃതി. ആ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? സർവചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് തന്നെ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നു? പ്രപഞ്ചം സൃഷ്ടിക്കുന്നു, സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും എല്ലാം ചെയ്യുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച്, നിയമങ്ങൾക്കനുസരിച്ചാണ്. ഭഗവാന്റെ നിയമം എന്താണോ അതിനനുസരിച്ചാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നത്. ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ് ആരനുസരിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതി അനുസരിക്കുന്നത്. ഒരാളുടെ മുന്നിൽ സുരഭിലമായ ഒരു പൂവിരിക്കുന്നു. ആ പൂവും അയാളുമായി ഒരു വിധത്തിലും ബന്ധപ്പെട്ടില്ലെങ്കിലും തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തെ അറിയുന്നുണ്ട്. ആ ഘ്രാണശക്തി പൂവും വ്യത്യസ്തമാണ്. അത്തരം ഒരു ബന്ധമാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോട്. അപ്പൊ നേരിട്ടുള്ള ഒരു ബന്ധമായിട്ടല്ല ഇവിടെ പറയുന്നത്. എങ്ങനെയാ പറയണത്? നമ്മള് ഒരു പൂവ്, നല്ല മണമുള്ള ഒരു പൂവ് ഇരിക്കുന്നുണ്ടെങ്കിൽ ആ പൂവും അയാളുമായിട്ട് ഒരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും, ആ പൂവ് അയാളുടെ അടുത്തുണ്ട്, പക്ഷെ പൂവും അയാളും തമ്മിൽ യാതൊരു ബന്ധമില്ല. പക്ഷെ നമ്മുടെ ആ മണം, മൂക്കിന്റെ ശക്തി, ആ ഘ്രാണശക്തി കൊണ്ട് അതിന്റെ ഗന്ധത്തെ അറിയാനായിട്ട് നമുക്ക് സാധിക്കും. അതേ ആ ഘ്രാണശക്തി പൂവും വ്യത്യസ്തമാണ്. ആ പൂവ് വേറെയാണ്, നമ്മുടെ ഘ്രാണശക്തി വേറെയാണ്. അത്തരം ഒരു ബന്ധമാണ് എന്ത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ള ബന്ധം എന്ന് പറയുന്നത്. അങ്ങനെ അതായത് നേരിട്ട് എന്ത് പറയാൻ നമുക്ക് സാധിക്കില്ല, നേരിട്ടുള്ളൊരു ബന്ധമായിട്ടല്ല ഇവിടെ പറയുന്നത്. അതേ രീതിയിലാണ് ആര് പറയുന്നത്? ഭഗവാനും ഈ പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തില് ഭഗവാനെ ആരാധിക്കുന്നവരും ഭഗവാനെ ആരാധിക്കാത്തവരെയും കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവജാനന്തി മാ മൂഢ മാനുഷീം തനും ആശ്രിതം പരം ഭാവാമജാനന്തോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഭഗവാനെ മൂഢന്മാര് നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അവർക്ക് എല്ലാറ്റിനും ഈശ്വരനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. അവരെന്താ വിചാരിക്കുന്നത്? ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയായിട്ട്, ഒരു മനുഷ്യനായിട്ടാണ് ആര് കാണുന്നത്? മൂഢന്മാര് കാണുന്നത്. അങ്ങനെ അവര് ഭഗവാനെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഭഗവാൻ ഈശ്വരനായിട്ട് അവർ കാണുന്നില്ല. അങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്? മോഘാശ മോഘ കർമാണോ മോഘജ്ഞാന വിചേതസഹ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദങ്ങളുമായിട്ടുള്ള ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള മൂഢന്മാര് ആസുരങ്ങളായിട്ടുള്ള നിരീശ്വരവാദ പരങ്ങളായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് ആകൃഷ്ടരാകും. അങ്ങനെയാകുമ്പോ അവർക്ക് എന്ത് സംഭവിക്കും? അവർക്ക് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകള്, അവരുടെ മുക്തിക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ പ്രതീക്ഷകള്, ഫലോദിഷ്ട കർമ്മങ്ങള്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത കർമ്മങ്ങള്, ജ്ഞാനം ആർജിച്ചത്, ജ്ഞാനാർജനം, ഇതെല്ലാം അവരുടെ എന്താവും?
ഒക്കെ പാഴായി പോകും. അതായത് അവര് ചെയ്തിട്ടുള്ള നന്മകളെല്ലാം അവർക്ക് എന്താവും? നഷ്ടമായി പോകും. എങ്ങനെയുള്ളവരെ കുറിച്ചാ പറഞ്ഞത്? മൂഢന്മാരെ കുറിച്ച്. ഭഗവാനെ സാധാരണ മനുഷ്യനായിട്ട് കാണുന്ന മൂഢന്മാരെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്ത അത്തരത്തിലുള്ളവര് അവർക്ക് എന്ത് സംഭവിക്കും? അവര് ഭഗവാനെ അറിയാത്തത് കൊണ്ട് തന്നെ ആസുരിക ആസുര്യങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങളിൽ അവർ ആകൃഷ്ടരായി പോകും. അതായത് ആ സത്സംഗം മാറിയിട്ട് അവർക്ക് എന്ത് വരും? ദുസ്സംഗം അല്ലെ, ആസുരികമായിട്ടുള്ള ഒരു സംഘത്തിലേക്ക് അവർ പോകും. അതുകൊണ്ട് അവർക്ക് പിന്നെ അതിന്റെ ഫലം എങ്ങനെയായിരിക്കും? മുക്തിക്ക് വേണ്ടി അവർ ചെയ്ത പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനം എല്ലാം അവരെ നഷ്ടപ്പെട്ടു പോകും. ഇനി ഭഗവാനെ കുറിച്ച് അറിയുന്നവർക്ക് എന്താ സംഭവിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്, മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതി ആശ്രിതഃ ഭജന്ത്യാനന്യ മനസോ ജ്ഞാത്വോ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ, അതായത് ഭഗവാനെ കുറിച്ച് അറിയുന്നവര്, വ്യാമോഹം ബാധിക്കാത്തവര്, വിശിഷ്ടാത്മാക്കള്, അവരാണെങ്കിലോ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പൊ അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ ദൈവിക ശക്തി, ദിവ്യ പ്രകൃതിയായിട്ടുള്ള രാധാറാണി, ഭഗവാന്റെ യോഗമായാണ് അവരെ സംരക്ഷിക്കുന്നത്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ സർവഭൂതങ്ങൾക്കും ആദി കാരണം ഭഗവാനാണ്, അവ്യയനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. ആരാണത്? ഭഗവാനെ ഭജിക്കുന്ന ഭക്തന്മാര്, മഹാത്മാക്കളായിട്ടുള്ള വിശിഷ്ട ഭക്തന്മാർ അല്ലെങ്കിൽ ഉത്തമ ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞു ആസുരിക സ്വഭാവത്തിലുള്ളവര്, മൂഢന്മാര്, അവര് ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്തതുകൊണ്ട് അവരെന്താണ്? അവര് മുക്തിക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും അവരെ നഷ്ടപ്പെട്ടു പോകും. ഇവിടെ ഭഗവാന്റെ ഭക്തന്മാര്, ഉത്തമ ഭക്തന്മാര് ഭഗവാനെ മനസ്സിലാക്കിയത് കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനും സാധിക്കും. അവര് ആരാൽ സുരക്ഷിതരായിരിക്കും? ഭഗവാന്റെ ദിവ്യ പ്രകൃതിയാൽ, ഭഗവാന്റെ ആന്തരിക ശക്തിയാൽ സുരക്ഷിതരുമായിരിക്കും അവര്. ദിവ്യ ശക്തിയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് സ്ഥിതി ചെയ്യുന്നു എന്നതാണ് ഒരു മഹാത്മാവിന്റെ ലക്ഷണം. അധികമല്ല അദ്ദേഹം. അപ്പൊ ഇവിടെ പറയുന്നത് ദിവ്യ പ്രകൃതിക്ക്, ദിവ്യ ശക്തിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് എന്ത്? ഒരു മഹാത്മാവ് എപ്പോഴും ആരുടെ ശക്തിയിലാണെന്ന് പറഞ്ഞു? ഭഗവാന്റെ ഏത് ശക്തി? യോഗമായയുടെ ശക്തിയില്, ആന്തരിക ശക്തിയില് സ്ഥിതി ചെയ്യുന്നതാണത്. ആന്തരിക ശക്തിയാണ് സംരക്ഷിക്കുന്നത്. അപ്പൊ അതാണ് അതിന്റെ പ്രഥമ ലക്ഷണം. ഭൗതിക പ്രകൃതിക്ക് അധീനമല്ല അദ്ദേഹം. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞ ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ ഏത് ശക്തിയാണത്? മായാശക്തി, യോഗം, മഹാമായയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ മഹാമായയുടെ നിയന്ത്രണത്തിലല്ല, യോഗമായയുടെ നിയന്ത്രണത്തിലാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? മഹാത്മാക്കൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മള്, അതായത് രണ്ട് തരത്തിലുള്ള ശക്തികൾ നമുക്ക്, രണ്ട് തരത്തില്, ഒന്ന് ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാര്, മഹാത്മാക്കള്, ഒന്ന് ശാരീരിക ബോധത്തിലുള്ളവര്, ഭഗവാനായിട്ട് ഭക്തി ഇല്ലാത്തവര്, ബന്ധനത്തിലുള്ളവര്. അപ്പൊ മഹാത്മാക്കളെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ യോഗമായ എന്ന് പറഞ്ഞ ഭഗവാന്റെ ആന്തരിക ശക്തിയായിട്ടുള്ള രാധാറാണിയാണ്. പിന്നെ ഈ ഭൗതിക പ്രകൃതിയിലുള്ളവർ, അതായത് ഭക്തന്മാരല്ലാത്തവര്, ബന്ധനത്തിലുള്ള അത്തരത്തിലുള്ളവര്, അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ ഏത് ശക്തിയാണ്? മഹാമായ എന്ന് പറഞ്ഞ ദുർഗാദേവിയുടെ സംരക്ഷണത്തിലാണ് ആര് വരുന്നത്? നമ്മളെ പോലുള്ള ഇവര് വരുന്നത്. കൃഷ്ണന്റെ പരമഭക്തന്മാർ അദ്ദേഹത്തിന്റെ തന്നെ ചതുർഭുജ മഹാവിഷ്ണുവിനെ പോലുള്ള മൂർത്തിഭേദങ്ങളിൽ പോലും ആകൃഷ്ടരാവുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന്റെ ചതുർഭുജ രൂപത്തിലുള്ള വിഷ്ണു ഉണ്ടല്ലോ, വിഷ്ണുമൂർത്തി, അതായത് ചതുർഭുജ രൂപത്തിൽ ശംഖ് ചക്ര ഗദ പത്മത്തോട് കൂടിയ ആ വിഷ്ണുവില് പോലും ആർക്ക് ആകർഷണമില്ല? ഭഗവാന്റെ ഭക്തന്മാർക്ക് ആകർഷണമില്ല. അവർക്ക് ഏതാണ് ഇഷ്ടം? ഭഗവാന്റെ ദ്വിവിജ മൂർത്തിയില് ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ രൂപത്തിലാണ് ആർക്ക് താല്പര്യം? ഭക്തന്മാർക്ക് താല്പര്യം. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന? ഭക്തന്മാരെപ്പോഴും സതതം കീർത്തയൻ തോമാ നമസ്യന്തിശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. ഭക്തന്മാരെന്ത് ചെയ്യും? സതതം കീർത്തയൻ തോമാം,
എപ്പോഴും കീർത്തികൾ ആലപിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും അവരെന്ത് ചെയ്യും? ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കള് നിരന്തരം ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കും. അപ്പൊ അവരെപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കും, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കും, ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? നിരന്തരം ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ആര്? ഭഗവാന്റെ മഹാത്മാക്കളെ കുറിച്ച്, ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു സാധാരണ മനുഷ്യനെ മുദ്രയടിച്ച് മഹാത്മാവാക്കാൻ കഴിയില്ല. നമുക്ക് ഒരാളെ പെട്ടെന്ന് ഇന്നാള് മഹാത്മാവാണെന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഒരാൾക്ക് ആവാനും സാധിക്കില്ല. അതിനെന്ത് വേണം? ഒരു മഹാത്മാവ് എന്ന് പറയുമ്പോ എപ്പോഴും എന്ത് ചെയ്തിരിക്കും? ഭഗവാന്റെ മഹത് ഗുണങ്ങൾ കീർത്തിച്ചു കൊണ്ടേയിരിക്കും. വേറെ ഒന്നും അയാൾക്ക് ചെയ്യാനില്ല. അയാൾ എന്തുമാത്രം ചെയ്തുകൊണ്ടിരിക്കാം? ഭഗവാന്റെ ഗുണങ്ങൾ ഇങ്ങനെ സതതം കീർത്തയൻ തോമാം, എപ്പോഴും കീർത്തിച്ചു കൊണ്ടേയിരിക്കും. ഭക്തിര സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഏകാദശി, ഭഗവാന്റെ അവതാര ദിനം തുടങ്ങിയത്. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായിട്ട് അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാത്മാരായ ആചാര്യന്മാര് നിശ്ചയിച്ചിട്ടുള്ളതാണ് എന്ത്? ഈ വ്രതങ്ങളെല്ലാം തന്നെ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭിഷ്ടം നിറവേറ്റുക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാന്റെ സാമീപ്യ ലബ്ധിക്കായിട്ട് ഭഗവാനെ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ആചാര്യന്മാര്, മഹാത്മാരായിട്ടുള്ള ആചാര്യന്മാര് നിശ്ചയിച്ചിട്ടുള്ള വ്രതങ്ങളാണ് എന്ത്? ഭഗവാന് പ്രിയപ്പെട്ട ഏകാദശി വ്രതം, അതുപോലെ തന്നെ ഭഗവാന്റെ അവതാര ദിനമൊക്കെ. അപ്പൊ ഈ വ്രതങ്ങള് മഹാത്മാക്കളായിട്ടുള്ളവർ എന്ത് ചെയ്യും? ഒട്ടും പിഴയ്ക്കാതെ തന്നെ അവരൊക്കെ അനുഷ്ഠിച്ചു പോരും. എന്തിനാണ്? അവരുടെ അഭിഷ്ടം നിറവേറ്റാൻ വേണ്ടി. അവരുടെ അഭിഷ്ടങ്ങൾ അപ്പോ തന്നെത്താനെ നിറവേറ്റും ചെയ്യും. അവർക്ക് എന്താണ് ആഗ്രഹം? ഭഗവാന്റെ അടുത്ത് നിൽക്കാൻ, ഭഗവത് സേവനം ചെയ്യാനായിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവത് സേവനം ഭഗവാന്റെ ഇത്തരത്തിലുള്ള ഏകാദശി, അവതാര ദിനം, അതായത് ജന്മാഷ്ടമി പോലുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചു കൊണ്ടേയിരിക്കും. മഹാത്മാക്കള് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അവരുടെ അഭിഷ്ടങ്ങള് നിറവേറ്റുകയും ചെയ്യും ഭഗവാൻ. ജ്ഞാനയജ്ഞേന ചാപ്യേന യജന്തോ മാമുപാസ്യതേ ഏകത്വേന പൃഥക്തേന ബഹുധാ വിശ്വതോ മുഖം. ജ്ഞാനാർച്ചനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായിട്ടും അതുപോലെ തന്നെ ബഹുരൂപനായിട്ടും വിശ്വതോമുഖനായിട്ടും ആരാധിക്കുന്നു. അപ്പൊ ഭഗവാനെ 3 രീതിയിൽ ആരാധിക്കുന്നു പറഞ്ഞ ഇവിടെ എന്താണ്? ജ്ഞാനാർച്ചനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലര് ഈ സർവേശ്വരനെ എങ്ങനെയൊക്കെ ആരാധിക്കുന്നു? അദ്വിതീയനായിട്ട്, ബഹുരൂപനായിട്ട്, വിശ്വതോമുഖനായിട്ട് ആരാധിക്കുന്നു. 3 തരത്തിലാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഭക്തന്മാരെ തിരിക്കുകയാണ്. ഒന്നാമത്തെ ഭക്തൻ, നമ്മളിപ്പോ ഇത്രയും നേരം പറഞ്ഞ മഹാത്മാക്കളെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ മഹാത്മാവ് എന്ന് പറഞ്ഞത് എന്താണ്? തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർ, സതതം കീർത്തയന്തോമാം, എപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് ആര്? മഹാത്മാക്കള്. അപ്പൊ ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമത്തത് പറയണത് ഇപ്പൊ മഹാത്മാവായിട്ടില്ലെങ്കിൽ പോലും ഭഗവാനെ പലതരത്തിൽ ആരാധിക്കുന്ന മറ്റു ചിലര്, നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ പഠിച്ച ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. നമുക്ക് ദുഃഖം വരുമ്പോ, അതല്ലെങ്കിൽ നമുക്ക് സന്തോഷം വരുമ്പോ, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ ധനം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ജിജ്ഞാസു അറിയാനുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ ഭഗവാനെ ആരാധിക്കുക. അതാണ് ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. അതാണ് 2ാമത്തെ കാറ്റഗറി. അപ്പൊ ഒന്നാമത്തെ മഹാത്മാക്കള്, തികഞ്ഞ കൃഷ്ണാവബോധത്തിലുള്ളവര്. രണ്ടാമത്തത് മഹാത്മാവായിട്ടില്ലെങ്കിലും പക്ഷെ നമ്മുടെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നു. രണ്ടാമത്തത് ഇനി അതിനും താഴെയുള്ളവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഇതിൽ ഏത് കാറ്റഗറി വരുന്നുള്ളത് എല്ലാവരും കണ്ടുപിടിച്ചു വെച്ചനെ. അടുത്ത പറയുന്നത് ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനാരാധിക്കുന്നവര്. ഒന്നാമത്തെ പറയുന്നത് എന്താണ്? ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനാരാധിക്കുക എന്ന് വെച്ചാല് എന്താണ് അർത്ഥാക്കുന്നത്? ഭഗവാൻ ഏതെങ്കിലും രൂപത്തിൽ പറയുന്നത് എല്ലാ രൂപം, ദേവോപാസകരെ കുറിച്ച് ഇവിടെ പറയുന്നത്, ദേവന്മാരെ ആരാധിക്കുന്നവരെയാണ് ഈ പറയുന്നത്. ഏത് രൂപത്തെയും ഭഗവത് രൂപമാണെന്ന ഭാവനയില് നമ്മൾ എല്ലാവരെയും ആരാധിക്കുന്നു. എല്ലാ ദേവന്മാരും ഒന്നാണ്, അതുകൊണ്ട് എല്ലാവരെയും നമ്മൾ ആരാധിക്കും. അതാണ് ഒന്ന് പറയുന്നത്. രണ്ടാമത്തത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ പ്രപഞ്ചം, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള ജീവവസ്തു എന്ന് കരുതി നമ്മൾ അതിനെ ആരാധിക്കുക. അതായത് ഈ പ്രപഞ്ചം ഭഗവാന്റെ രൂപമാണെന്ന് കരുതി ഈ ഭൗതിക പ്രപഞ്ചത്തെ ആരാധിക്കുക, ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുക. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന നടത്തുന്നവർ. അതാണ് ഏറ്റവും താഴ്ന്നത് പറയുന്നത്. ഭഗവാന്റെ, അതായത് നമ്മുടെ മനോഭാവം എന്താണ്? ഞാനും ഭഗവാനും ഒന്നാണെന്ന് കരുതിക്കൊണ്ട് ആ മനോഭാവത്തോടു കൂടി അവരെന്ത് ചെയ്യും? അവരെ തന്നെ ആരാധിക്കുക, ആത്മാരാധന ചെയ്യുക, നമ്മളെ തന്നെ ആരാധിക്കുക. മൂന്നാമത്തെ, അതാണ് ഏറ്റവും താഴ്ന്നത്.
ഏറ്റവും താഴ്ന്ന കാറ്റഗറി എന്ന് പറയുന്നത് അതാണ്. അപ്പോ നമ്മളിപ്പോൾ 5 തരത്തിലുള്ളവരെ പറഞ്ഞു. ഒന്ന് മഹാത്മാക്കളെ കുറിച്ച് പറഞ്ഞു, തികഞ്ഞ കൃഷ്ണാവബോധത്തിലുള്ളവര്. പിന്നെ രണ്ടാമത്തത് മഹാത്മാവല്ല, പക്ഷെ എന്താണ് അവര് അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, പക്ഷെ ഭഗവാൻ ആരാധിക്കുന്നവരാണ് രണ്ടാമത്തത്. മൂന്നാമത്തതില് 3 തരത്തിൽ പറഞ്ഞു. ഒന്ന് എല്ലാ ദേവന്മാരും ഭഗവാനും ഒന്നാണെന്ന് കരുതിയിട്ട് ആരാധന ചെയ്യുന്നവര്. രണ്ടാമത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നത്, അതായത് ഈ പ്രപഞ്ചം ഭഗവാന്റെ രൂപമാണെന്ന് കരുതിയിട്ട് നമ്മൾ ആരാധിക്കുന്ന വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. മൂന്നാമത്തത് ഞാനും ഭഗവാനും ഒന്നാണെന്നുള്ള ഭാവത്തില് ആത്മാരാധന ചെയ്യുന്നത്, അത് എന്നെ തന്നെ ആരാധിക്കുന്നവര്. അതിൽ ഏറ്റവും താഴ്ന്നത് ഏതാണ്? എന്നെ തന്നെ ആരാധിക്കുന്ന, താനും ഭഗവാനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവര്. നമ്മൾ ഇതിലേത് കാറ്റഗറിയാ? ഓ എല്ലാവരും രണ്ടാമത്തെ കാറ്റഗറി അല്ലേ? രണ്ടാമത്തെ കാറ്റഗറി. ഏതില്? രണ്ടാമത്തെ ഏതാ ഉദ്ദേശിച്ചത്? ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ വിഭാവന ചെയ്ത് ആരാധിക്കുന്നവർ. നമ്മളിപ്പോ അങ്ങനെയാണ് അല്ലെ, നമ്മൾ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ നമ്മള്. പക്ഷെ നമ്മൾ ഇതുവരെ അങ്ങനെ തന്നെയാണ് നമ്മളൊക്കെ ചെയ്തു പോകുന്നത്, ഏതെങ്കിലും രൂപത്തില് വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവർ. ഇനി അടുത്തത് എടുത്താൽ നമുക്ക് സമയം പോകും അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ നാളേക്കാക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃപാസിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്ത വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്യായ ഗൗര പ്രമാനന്ദേ ഹരി ഹരി ബോൾ. ജസ്റ്റ് ഒന്ന് ഓടിച്ചു പറയുന്നതും കൂടി ഇന്നലെ പറഞ്ഞതിന്റെ സൊല്യൂഷൻ ആണ്. നമുക്ക് ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഏറ്റവും രഹസ്യമായ ജ്ഞാനത്തെ കുറിച്ചാ പറഞ്ഞത്. ഭഗവാൻ അർജുനനോട് പറയാണ്, ഞാൻ നിനക്ക് രഹസ്യമായ വിജ്ഞാനോ ഞാൻ നിനക്ക് നൽകാം. കാരണം എന്തുകൊണ്ടാണ്? നിനക്ക് എന്നോട് അസൂയ ഇല്ലാത്തത് കൊണ്ടാണ് ജ്ഞാനം നിനക്ക് പറഞ്ഞു തരുന്നത്. നീ അത് സ്വീകരിക്കാനായിട്ട് യോഗ്യനാണ്. ഇത് ജനന മരണങ്ങളുടെ ദുഃഖത്തിൽ നിന്ന് മോചനം നൽകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു ഒന്നാമത്തെ ശ്ലോകത്തില്. രണ്ടാമത്തേല് പറഞ്ഞത് രാജവിദ്യ രാജഗുഹ്യ യോഗം. ഇത് പറഞ്ഞത് ഭക്തിയോഗം എല്ലാ വിദ്യകളിലും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ഇത് നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്നത് ഏറ്റവും ശുദ്ധമായിട്ടുള്ള ആത്മീയ ജ്ഞാനമുള്ളവർക്ക് ഇത് സാധിക്കുള്ളൂ. അത് സന്തോഷത്തോടെ ചെയ്യേണ്ടതാണ്, അനുഷ്ഠിക്കേണ്ടതാണ്. അതെങ്ങനെയാണ്? ശാശ്വതമായിട്ടുള്ള നിത്യമായിട്ടുള്ള ഫലം നൽകുന്നതാണെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു രണ്ടാമത്തെ ശ്ലോകത്തില്. മൂന്നാമത്തേല് പറഞ്ഞു ഭക്തിയിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് കൃഷ്ണനെ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇത് എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭക്തിയെ കുറിച്ച്. ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ഈ ജനന മരണത്തിന്റെ ചക്രത്തിൽ അവർ വീണ്ടും അകപ്പെടേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞു. ആത്മീയ പുരോഗതിക്ക് എന്ത് അത്യാവശ്യമാണ്? ആ വിശ്വാസം. അത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്നും ഭഗവാൻ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. നാലാമത്തിൽ പറഞ്ഞു കൊടുത്തു ഭഗവാൻ എങ്ങനെയാണ്? സർവ്വവ്യാപിയാണ്. ഭഗവാന്റെ അവ്യക്തമായ ശക്തിയിൽ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കാണ് ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. പക്ഷെ എങ്ങനെയാണ് പറഞ്ഞത്? ഈ ഭൗതിക പ്രകൃതിയിൽ ആര് ബന്ധിക്കപ്പെടുന്നില്ല? ഭഗവാൻ ബന്ധിക്കപ്പെടുന്നില്ല എന്നും അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു. എല്ലാം ഭഗവാന്റെ അചിന്ത്യ ശക്തിയാണെന്നുള്ളത്. അതായത് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ എല്ലാ ശക്തികളും. എല്ലാം കൃഷ്ണനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പക്ഷെ ഭഗവാൻ എന്തല്ല? അതിലൊന്നും ബന്ധിതനല്ല. ഭഗവാൻ എല്ലാ സൃഷ്ടിയുടെയും പരിപാലകനാണ്. ഭഗവാൻ എല്ലാറ്റിന്റെയും ആധാരം, ഉറവിടം എല്ലാം ഭഗവാനാണ്. ഇത് ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള യോഗാശക്തിയാണ് നമുക്ക് ആ ശ്ലോകത്തില് മനസ്സിലാക്കി തന്നത്. ആറാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്തിന്റെ ഉപമ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിട്ട് ഒരു ഉപമ പറഞ്ഞത് ഏതാണ്? ആകാശം, കാറ്റും അല്ലെ. ആകാശത്തില് കാറ്റ് പോലെ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ തന്നെ ആശ്രയിച്ചിരിക്കുകയാണ്. എല്ലാ സൃഷ്ടിയുടെയും ആധാരം ഭഗവാൻ തന്നെയാണ്. എല്ലാതും ഭഗവാന്റെ ഇച്ഛയാണ്. എല്ലാം നിലനിൽക്കുന്നത് ഭഗവാന്റെ ഇച്ഛയാലാണെന്ന് ഭഗവാൻ നമുക്ക് ആറാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഏഴാമത്തേല് പറഞ്ഞു ഭഗവാൻ സൃഷ്ടിയുടെ ആരംഭവും ആവിർഭാവവും പിന്നെന്താണ്? ലയനം അല്ലെ. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൃഷ്ടിയും ലയനം, തിരോഭാവം. ഇത് രണ്ടും ആരിലൂടെയാണ്? ഭഗവാനിലൂടെയാണെന്ന് പറഞ്ഞു. ഓരോ കൽപ്പത്തിന്റെ അവസാനത്തിലും എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ ആ ശക്തിയിലേക്ക് ലയിച്ചു പോകുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അത് വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. രണ്ടും ആരിലൂടെയാണ് നടക്കുന്നത്? ഭഗവാന്റെ നിയന്ത്രണത്തിലൂടെ എന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി അടുത്തതിൽ ഭഗവാൻ പറയുന്നത് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ നിയന്ത്രണത്തിൽ, ഭഗവാന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്നതാണ്. ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് ഇതൊക്കെ സൃഷ്ടി സംഭവിക്കുന്നത്. അത് വീണ്ടും വീണ്ടും നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ആർക്കും എന്താണ്? നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് എന്താ സംഭവിക്കുക? സ്വന്തം കർമ്മത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ജനിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതൊക്കെ നടക്കുന്നത് ആരുടെ ഇച്ഛപ്രകാരമാണ്? ഭഗവാന്റെ
കാര്യങ്ങളും നടക്കുന്നെന്ന് പറഞ്ഞു. പക്ഷെ ഈ കർമ്മങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതെല്ലാം ഭഗവാനാലാണ് നടത്തപ്പെടുന്നത്. പക്ഷെ ഈ കർമ്മബന്ധനങ്ങൾക്കെല്ലാം അതീതനാണ് ആര്? ഭഗവാൻ പൂർണ്ണമായിട്ടും സ്വതന്ത്രനാണ്, ഉദാസീനനാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭൗതിക പ്രവർത്തനങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടി ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഭൗതിക പ്രകൃതി നടത്തുന്നത്. ആരാണ്? ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് സൃഷ്ടി നടത്തുന്നതെല്ലാം. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും സംഹാരവും എല്ലാം എന്താണ്? ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള നിയമപ്രകാരമാണ് നടക്കുന്നത്. അത് പ്രകൃതി ചെയ്യുന്നത് ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണെന്ന് ഭഗവാൻ നമുക്ക് അവിടെ പറഞ്ഞു തന്നു. ഇനി അടുത്ത ശ്ലോകത്തില് ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണുന്നവർ എങ്ങനെയാണ്? മൂഢന്മാരാണെന്നാണ് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഭഗവാനെ മൂഢന്മാർ സാധാരണ മനുഷ്യനായിട്ട് കാണുകയാണ്. അപ്പൊ അവർക്ക് എന്താണ്? ഭഗവാന്റെ പരമ ദിവ്യമായ സ്വഭാവം അവർക്ക് അറിയാൻ സാധിക്കില്ല. ഭഗവാന്റെ സർവാധിപത്യം അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഭഗവാന്റെ യഥാർത്ഥ മഹിമ തിരിച്ചറിയാൻ സാധിക്കാത്തതാണ്. അവര് അജ്ഞാനികളാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നുള്ളത് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. അങ്ങനെ കൃഷ്ണനെ നിരസിക്കുന്നവരുടെ പ്രതീക്ഷകളും കർമ്മങ്ങളും ജ്ഞാനവും എല്ലാതും ഒരു ഫലം ഇല്ലാണ്ടായി പോകാ ചെയ്യുന്നത്. അവർക്ക് ആസുരമായിട്ടുള്ള അത്തരത്തിലുള്ള എന്താ പറയാ ജന്മമാണ് അവർക്ക് എടുക്കേണ്ടതായിട്ട് വരുന്നത്. വീണ്ടും അവരെന്ത് വേണ്ടി വരും? ഈ ഭൗതിക പ്രപഞ്ചത്തില് അതിനനുസരിച്ചുള്ള ജന്മം അവർക്ക് എടുക്കേണ്ടി വരും. ഭഗവാനെ സ്വീകരിക്കാനായിട്ടുള്ള ഒരു പുരോഗതി അവർക്ക് ഉണ്ടാവില്ല, ആത്മീയമായ പുരോഗതി അവർക്ക് ഉണ്ടാവില്ല എന്നും പറഞ്ഞു. ഇനി നേരെ മറിച്ച് ഭഗവാനെ ഭജിക്കുന്നവരെ കുറിച്ച് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു. അതായത് ഒരു മഹാത്മാവിന്റെ ലക്ഷണം, അതായത് മഹാത്മാക്കള് ദൈവിക പ്രകൃതിയുടെ സംരക്ഷണത്തിലാണ് ജീവിക്കുന്നതെന്നും ഭഗവാനാണ് എല്ലാ സൃഷ്ടിയുടെയും ആധികാരികമായിട്ടുള്ള ഉറവിടം എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നവരാണ് അവരെങ്ങനെയാണ്? അനന്യ ഭക്തിയോടെ, അതായത് അവർക്ക് എന്തില്ല? യാതൊരു ആഗ്രഹങ്ങളും ഇല്ല, ഒരു ലാഭേച്ഛയില്ല. അവർക്ക് എന്താ പറയാ ഭൗതികമായിട്ടോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സ്വാർത്ഥ ലാഭങ്ങളോ ഒന്നുമില്ലാതെ അനന്യ ഭക്തിയോടെ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നവരാണ് ആര്? ഈ പറഞ്ഞ മഹാത്മാക്കൾ. അപ്പൊ അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തില്? മഹാത്മാക്കളുടെ ജീവിതം എപ്പോഴും ഭഗവാന്റെ മഹത്വം കീർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൃഢവിശ്വാസത്തോടു കൂടി വിനയത്തോടു കൂടി അവർ ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. അവര് ഭഗവാന്റെ സേവനം, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ് ഈ മഹാത്മാക്കൾ എന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി 15ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ എന്താ പറഞ്ഞത്? പലതരത്തിലുള്ള ആരാധനകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ചിലരെന്താണ്? ജ്ഞാനയജ്ഞത്തിലൂടെ ഭഗവാനെ ആരാധിക്കുന്നു. മറ്റു ചിലര് ഏകമായിട്ട് ഭഗവാനും ഞാനും ഒന്നാണെന്നുള്ള രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണ്. പക്ഷെ എല്ലാ യഥാർത്ഥ ആരാധനയുടെ ലക്ഷ്യം എപ്പോഴും എങ്ങനെയായിരിക്കണം? ഭഗവാനിലേക്ക് ആയിരിക്കണം. അപ്പൊ 3 തരത്തിൽ പറഞ്ഞു. ഒന്ന് ഞാനും ഭഗവാനും ഒന്നാണെന്ന് ആരാധിക്കുന്നവരാണ്. ഒന്ന് എന്താണ്? പ്രകൃതി, പ്രപഞ്ചം ഭഗവാന്റെ രൂപമാണെന്ന് കരുതി ആരാധിക്കുന്നവര്. ഒന്ന് എല്ലാ ദേവന്മാരും ഭഗവാനും ഒന്നാണെന്ന് കരുതി ആരാധിക്കുന്നവരാണെന്നും പറഞ്ഞു. അപ്പൊ പലതരത്തിലുള്ള ആരാധനകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി 16ാമത്തെ ശ്ലോകത്തില് 16ാമത്തെ എടുത്തോ? 16 എടുത്തില്ലല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില്